കാന്തല്ലൂർ കീഴാന്തൂർ ചിന്നക്കനാൽ വില്ലേജുകളിലെ റവന്യൂ ഭൂമി വനഭൂമിയാക്കാനുള്ള വനംവകുപ്പിന്റെ നീക്കത്തിനെതിരെ പ്രക്ഷോഭം നടത്തുമെന്ന മൂന്നാറിലെ സിപിഐ പ്രാദേശിക നേതൃത്വം. പ്രക്ഷോഭത്തിന്റെ ആദ്യഘട്ടമായി ഈ മാസം 10-ാം തീയതി മുതൽ 17-ാം തീയതി വരെ നീളുന്ന കാൽനട ജാഥ കാന്തല്ലൂരിൽ നിന്നും ചിന്നക്കനാലിലേക്ക് നടത്തുമെന്നും നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. മൂന്ന് വില്ലേജുകളിലായി 9,000 ഏക്കർ റവന്യൂ ഭൂമിയാണ് ഏറ്റെടുത്ത വനമാക്കാൻ ശ്രമം നടക്കുന്നത്. കീഴാന്തൂർ മേഖലയിൽ 10 ആണ്ടുകളായി കൃഷി ചെയ്ത് ഉപജീവനം നടത്തുന്ന കുടുംബങ്ങളെ ഒഴിപ്പിച്ച വനഭൂമിയാക്കാനാണ് വനംവകുപ്പിന്റെ നീക്കം. മൂന്ന് വില്ലേജുകളിലുമുള്ള മിച്ചഭൂമി ദേവികുളം മണ്ഡലത്തിലെ ഭൂരഹിതരായവർക്ക് വീട് വെച്ച് നൽകുന്നതിനായി സർക്കാർ കണ്ടെത്തിയതാണ്. എന്നാൽ ഈ ഭൂമിയാണ് വനംവകുപ്പ് വനമാക്കാൻ ശ്രമിക്കുന്നതെന്നും ഭൂരഹിതരായ ആളുകൾക്ക് 6 ഏക്കർ വീതം സ്ഥലം നൽകാനായിരുന്നു വർഷങ്ങൾക്ക് മുൻപ് സർക്കാർ തീരുമാനമെന്നും നേതാക്കൾ പറഞ്ഞു. എന്നാൽ സർക്കാരിന്റെ ഈ തീരുമാനം അട്ടിമറിച്ചാണ് വനംവകുപ്പിലെ ചില ഉന്നത ഉദ്യോഗസ്ഥർ ചേർന്ന് മൂന്ന് വില്ലേജുകളിലെയും 9,000 ഏക്കർ ഭൂമി വനഭൂമിയാക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ചിന്നക്കാനൽ വില്ലേജിലെയും കീഴാന്തൂർ വില്ലേജിലെയും റവന്യൂ ലാൻഡ് സർക്കാർ ഫോറസ്റ്റ് ഭൂമി ചൊല്ലുന്നത് നടപടിയിൽ ശക്തമായി എതിർപ്പ്, അത് ശക്തമായ നടപടിയിലേക്ക് തൊഴിലാളികൾ ഇറങ്ങ വേണ്ടിയ സൂചന വരും. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഇപ്പടിയുള്ള തവറാണ പോക്ക് ശരിയാണതിൽ. അതേമാതിരി വട്ടവട പഞ്ചായത്തിലെ കടവരി നീലക്കുറിഞ്ചി 58-ാം ബ്ലോക്കിൽ ഇതുവരയ്ക്കും അത് ബ്ലോക്ക് റവന്യൂ ലാൻഡായിട്ടായി ഫോറസ്റ്റിലെ ഏൽപ്പിക്കൽ. അപ്പോൾ വട്ടവട പഞ്ചായത്തിലെയും കീഴന്തൂർ വില്ലേജിലെയും അതേമാതിരി ചിന്നക്കനാൽ വില്ലേജിലെയും റവന്യൂ ലാൻഡ് സ്വയമായിട്ട് ഫോറസ്റ്റ് എങ്ങളുടെ ഭൂമി ചൊല്ലുന്നത് യാതൊരു നടപടിയും ശരിയില്ല. ഇതേ പൊറത്തളവിൽ സിപിഐ ശക്തമായി പോരാട്ട പാതയിലേക്ക് പോകും. ഇന്ന് നേരത്തെ എച്ചരിച്ചു. ഇപ്പം കീഴാന്തൂർ വില്ലേജ് അതുപോലെ ഏക്കർ വഴക്കം ഉണ്ട്. 9,000 ഹെക്ടർ ഭൂമിയാണ് ഈ പറയുന്ന വനംവകുപ്പ് കൈ ഏറ്റെടുക്കാൻ വേണ്ടി വരുന്നത്. അങ്ങനെ ഏറ്റെടുക്കാൻ വരികയാണെങ്കിൽ മൂന്നാറിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ സിപിഐ നേതാക്കളായ അഡ്വക്കേറ്റ് ചന്ദ്രപാൽ, പഴനിവേൽ, മോഹൻകുമാർ എന്നിവർ പങ്കെടുത്തു.